guys, assalamualaikum. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. ഞങ്ങൾ പുതിയ കാർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, മഹീന്ദ്ര സ്കോർപിയോ ന്യൂ. അപ്പോൾ അതിൻ്റെ കീ ഹാൻഡ് ഓവർ സെറമണിക്ക് വേണ്ടി ഇവിടെ പെരിന്തൽമണ്ണ ഇറാം മോട്ടോഴ്സിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ആക്ച്വലി നമ്മൾ ഇതെല്ലാം ഉദ്ദേശിച്ചിരുന്നത് ആദ്യമേ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ നിങ്ങൾ വന്നതിൽ സഹായിച്ചത്, ഇത്രയും നേരം നമുക്ക് വേണ്ടി ക്ഷണിച്ചതിൽ. നമ്മൾ സ്കോർപിയോ എന്ന് പറയുന്ന പുതിയ പ്രൊഡക്റ്റ് ഓൾറെഡി ലോഞ്ച് ചെയ്തിട്ട് ഇപ്പം 2 months ബാക്കാണ് ലോഞ്ച് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് ഡെലിവറി സെറമണിയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതുമായിട്ട് അനുബന്ധിച്ച് നമ്മുടെ കുറേ പ്രൊഡക്ട്സ്, എല്ലാ പ്രൊഡക്റ്റും നമുക്ക് വാല്യൂബിൾ ആണ്. ഈവൻ ബൊലേറോ ആയിക്കോട്ടെ, 300 ആയിക്കോട്ടെ, സ്കോർപിയോ ആയിക്കോട്ടെ, 700 ആയിക്കോട്ടെ, എല്ലാം വാല്യൂബിൾ ആണ്. എല്ലാ വണ്ടികളുടെയും ഓണേഴ്സും നമുക്ക് വാല്യൂബിൾ ആണ് ഡെഫിനറ്റ്ലി. ആക്ച്വലി നമുക്ക് ഡെലിവറി ചെയ്ത് കൊണ്ടുപോകാനായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങൾക്ക് തന്നുവിടാനായിരുന്നു ആഗ്രഹം. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമ്പർ പ്ലേറ്റ് കിട്ടി.